അവർക്ക് കുടുങ്ങിപ്പോകും, അവര് ഉത്തരം വിട്ടി മുണ്ടാട്ടില്ലാതായി പോകും എന്നാണ് ഇതിന്റെ അർത്ഥം. കണ്ടോ ലൈൻ ലൈൻ എന്നാണ് പറഞ്ഞത്. എന്നാ ലൈൻ ഇല്ലാത്ത ആയത്ത് പിടിച്ച മുസ്ലിയാരെ, ഖുൽ മൻ യർസുഖുക്കും മിനസ് സമാഇ വല്ലർ, നബിയെ ചോദിക്കുക, മൻ യർസുഖുക്കും മിനസ് സമാഇ വല്ലർ, ആകാശത്തും ഭൂമിയിൽ നിന്നും നിങ്ങൾക്ക് ഉപജീവനം നൽകുന്നവൻ ആരാണ്? അമ്മ യംലിക്കു സമ്മ വൽ അബ്സാർ, കേൾവിയും കാഴ്ചകളും മദീനത്തിൽ വെച്ചിരിക്കുന്നതും ആരാണ്? വമൻ യുഖ്രിജുൽ ഹയ്യ മിനൽ മയ്യിത്തി, ജീവനുള്ളതിൽ നിന്ന് ജീവൻ ഇല്ലാത്തതിനെ പുറത്തു കൊണ്ടുവരുന്നവൻ ആരാണ്? അതുപോലെ തന്നെ വയുഖ്രിജുൽ മയ്യിത മിനൽ ഹയ്യി, നേരെ മറിച്ചും പറയാണ്, മയ്യത്തിൽ നിന്ന് ഹയ്യനെ, ഹയ്യിൽ നിന്ന് മയ്യത്തിനെ പുറത്തു കൊണ്ടുവരുന്നവൻ ആരാണ്? വമ യുദബ്ബിറുൽ അംറ, കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതും ആരാണ്? ഫസയഖൂലൂനല്ലാ, അല്ലാഹുവാണെന്ന് അവർ പറയും. ഫഖുൽ നബിയേ, ചോദിക്കണം, അഫലാ തത്തഖൂൻ, നിങ്ങൾ സൂക്ഷ്മത കാണിക്കുന്നില്ലേ? അവിടെ ലൈനുണ്ടോ? ലൈൻ ഷർത്തായി വന്നാൽ അതിന്റെ ജവാബ് വുഖുഅല്ലോ എന്നാണ് കിതാബിൽ ഉള്ളത്. ഇതൊക്കെ എത്ര പൊട്ട പോയത്താരി, ഇതൊക്കെ പഴയ മുസ്ലിയാക്കന്മാര് പറഞ്ഞിരുന്ന വാദ. ഇയാൾ ഈ മുസ്ലിയാക്കന്മാരിട്ടൊന്നും ബന്ധമില്ലാതെ ഏതോ ഒരു മടയിൽ ഇരുന്നിട്ട് എന്തൊക്കെയോ കുറെ ഗവേഷണം ചെയ്തിട്ട് അതുകൊണ്ട് പുറത്തു വരും. അപ്പൊ വലിയ കാര്യമെന്നാ, പണ്ടേ ഞങ്ങൾ വിമർശിച്ചിട്ട് മുസ്ലിയാക്കന്മാർ പറയലിൽ നിർത്തിയ പൊട്ടവാദ അത്. ലൈൻ ഉപയോഗിച്ചിട്ടില്ലേ? ഉപയോഗിക്കാത്ത എത്ര ആയത്തുണ്ടോ? ഇവിടെ ഉപയോഗിച്ചോ? ആകാശങ്ങളിൽ നിന്നും ഭൂമിയിൽ നിന്നും നിങ്ങൾക്ക് ഭക്ഷണം തരുന്നവൻ ആരാണ്? കേൾവിയും കാഴ്ചയും അധീനത്തിൽ വെച്ചവൻ ആരാണ്? ജീവനില്ലാത്ത ജീവനുള്ളതിന് ജീവനുള്ളതിൽ നിന്ന് ജീവനില്ലാത്തതിനെയും പുറത്തു കൊണ്ടുവന്നുകൊണ്ട് സൃഷ്ടി അനശ്യൂതം തുടരുന്നവൻ ആരാണ്? ഈ ലോകത്തെ മുഴുവൻ കാര്യങ്ങളും നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നവൻ, പരമാണു മുതൽ ഏറ്റവും വലിയ ഗോളം വരെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നവൻ ആരാണ്? അബൂജഹലിന് സംശയമില്ല, ഉത്തുബത്തിനും സംശയമില്ല, ഷൈബത്തിനും സംശയമില്ല. അവർ ഉറച്ചു പറയുന്നു അല്ലാഹു ആണെന്ന്. ഇനിയും പിടിച്ചോ ലൈൻ ഇല്ലാത്തത് തന്നെ. ഇതിപ്പോ സൂറത്ത് യൂനിസിൽ ആയത്താണ് ഞാൻ ഓതിയത്, 31-ാമത്തെ ആയത്ത്. സൂറത്തുൽ മുഅ്മിനൂനിലെ 84 മുതൽ 87 വരെ ആയത്ത്. സത്യാന്വേഷികളായ മുസ്ലിയാരുട്ടികൾ ഉണ്ടെങ്കിൽ അവർ പഠിക്കാൻ വേണ്ടിയാണ് ഞാൻ പറയുന്നത്. നബിയെ ചോദിക്കുക, ഈ ഭൂമിയും അവയിലുള്ളവരും ആർക്കുള്ളതാണ്? നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ പറയൂ. സയഖൂലൂന ലില്ലാ, അവർ പറയും അല്ലാഹുവിനുള്ളതാണ്. അപ്പൊ ഈ ഭൂമിയും ഈ ഭൂമിയിലുള്ളവരെല്ലാം അല്ലാഹുവിൻ്റെതാണ്. ഖുൽ നബിയെ ചോദിക്ക, ഫലാ തദക്കറൂൻ, നിങ്ങൾ ഓർമ്മിക്കുന്നില്ലേ? ഖുൽ മൻ റബ്ബുസ് സമാവാത്തി സബ്ഇ വറബ്ബുൽ അർശിൽ അലീം, ഏഴ് ആകാശങ്ങളുടെയും മഹത്തായ സിംഹാസനത്തിന്റെയും റബ്ബാരാണ്? സയഖൂലൂന ലില്ലാ, അവർ പറയും അല്ലാഹുവാണ്. ഖുല്ല ഫലാ തത്തഖൂൻ, നബിയെ ചോദിക്കുക, നിങ്ങൾ സൂക്ഷിക്കുന്നില്ലേ? നജീബ് മുസ്യാരെ വാദം എന്താണെന്നറിയോ? റബ്ബാണെന്ന് വിശ്വസിച്ചിട്ട് ഇബാദത്തെത്താലേ ശിർക്കാവുള്ളൂ. അപ്പൊ അബൂജഹലോ? അബൂജഹൽ ആരാ റബ്ബ് എന്നാ വിശ്വസിച്ചത്? പറയണം മുസ്യാരുട്ടികളെ, ഈ ആയത്തിന്റെ അർത്ഥം എന്താ? ആകാശ ഭൂമികളുടെ റബ്ബ്, മഹത്തായ സിംഹാസനത്തിന്റെ റബ്ബ് അല്ലാഹു ആണെന്ന് അവർ വിശ്വസിച്ചത്. അവര് വിളിച്ചു പ്രാർത്ഥിക്കുന്ന ലാത്ത റബ്ബാണെന്നോ, അവര് വിളിച്ചു പ്രാർത്ഥിക്കുന്ന ഇബ്രാഹിം നബി റബ്ബാണെന്നോ അവർ വിശ്വസിച്ചിട്ടില്ലെന്ന് സാന്ദർഭികമായി ഞാൻ പറയാണ്. ഇനിയും മനസ്സിലാക്കിക്കോളൂ. നിങ്ങൾ ചോദിക്കണം നബിയെ, ആരുടെ കയ്യിലാണ് എല്ലാത്തിന്റെയും ആധിപത്യം? വഹുവ യുജീറു, അവൻ അഭയം നൽകുന്നു. വലാ യുജാറു അലൈഹി, അവനെതിരായി ആർക്കും അഭയം നൽകപ്പെടുന്നതും അല്ല. അങ്ങനെയുള്ളവൻ ആരാണ്? ഇങ്കുന്തും തലമൂൻ, നിങ്ങൾ അറിയുന്നവരാണെങ്കിൽ. സയഖൂലൂന ലില്ലാ, അവര് പറയും അല്ലാഹുവിനാണെന്ന്. ഫാന്നാ തുസ്ഹറൂൻ, അവരെങ്ങനെയാണ് മായാവലയത്തിൽ അകപ്പെടുന്നത്? പരിശുദ്ധ ഖുർആൻ വ്യക്തമായി തന്നെ ഇത് പഠിപ്പിക്കുന്നുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങളെ പ്രത്യേകം ഇത് ഓർമ്മപ്പെടുത്തിയത്. ഇതിന്റെ സൂറത്ത് യൂനുസ് 31-ന്റെ വ്യാഖ്യാനത്തിൽ റാസി തന്നെ എഴുതിയത്, തുമ്മ ബയ്യന തആല അന്ന റസൂൽ അലൈഹി സലാം ഇദാ സഅലഹും മൻ മുദബ്ബിരി ആദിഹിൽ അഹ്വാൽ ഫസയഖൂലുന ഇന്നഹു അല്ലാഹു സുബ്ഹാനഹു വതആല. മുഹമ്മദ് നബി അവരോട് ചോദിച്ചാൽ, ഈ അവസ്ഥകളെയൊക്കെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നവനെ കുറിച്ച് ചോദിച്ചാൽ അവർ പറയും അല്ലാഹു സുബ്ഹാനഹു വതആലയാണതെന്ന്. ഇത് അറിയിക്കുന്നുണ്ട്, ഈ വിവരം, ഈ വാർത്ത, ഈ സംസാരം അഭിസംബോധന ചെയ്യപ്പെട്ട ആളുകൾ, കാനു ആ മക്ക മുശ്രിക്കുകൾ, അല്ലാഹുവിനെ അറിയുന്നവരും മനസ്സിലാക്കിയിരുന്നവരുമായിരുന്നു. വയുഖിറൂന ബിഹി, അവൻ അംഗീകരിച്ചവരായിരുന്നു. അത് ഞാൻ പറയാൻ കാരണം എന്താ അറിയോ? ഇവിടെ ചില മുസ്ലിയാക്കന്മാർക്ക് ഒരു വാദമുണ്ട്, അവരങ്ങനെ പറയുന്നല്ലേ, അത് വായുകൊണ്ട് ഇങ്ങനെ വെറുതെ പറയാ, അംഗീകരിച്ച വർത്താനല്ലത്. അവർ മനസ്സിലാക്കിയിരുന്നു, അംഗീകരിച്ചിരുന്നു, തീർന്നില്ല.
അവരാരാധിച്ചിരുന്ന ബിംബങ്ങൾ ഉപകാരം ചെയ്യുകയില്ല, ഉപദ്രവം ചെയ്യുകയില്ല എന്ന് വ്യക്തമായി അറിയുന്നവരായിരുന്നു. ഇത് വ്യക്തമായി തന്നെ റാസിയിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ സുഹൃത്തുക്കളെ, മഴ വർഷിപ്പിക്കുന്ന അള്ളാഹുവാണ്, ഉപജീവനം നൽകുന്ന അള്ളാഹുവാണ്, ഏഴാകാശങ്ങളും ഭൂമി മദീനത്തിൽ വച്ചിരിക്കുന്നവൻ അള്ളാഹുവാണ് എന്നിങ്ങനെ എല്ലാ കാര്യങ്ങളെ സംബന്ധിച്ചും അവർ അംഗീകരിച്ചിരുന്നു. എന്തിനധികം സൂറത്ത് യൂസുഫിലെ 106-ാമത്തെ ആയത്ത് ഭൂരിഭാഗവും അവർ അല്ലാഹുവിൽ വിശ്വസിക്കുന്നത് അല്ലാഹുവിൽ പങ്കുചേർക്കുന്നവരായിക്കൊണ്ടാണ്. അപ്പൊ അവർക്ക് അല്ലാഹുവിൽ വിശ്വാസമുണ്ട്, അതോടൊപ്പം അവർ അല്ലാഹുവിൽ പങ്കുചേർക്കുകയും ചെയ്യുന്നുണ്ട് എന്ന് പരിശുദ്ധ ഖുർആനാണ് പഠിപ്പിക്കുന്നത്. നിങ്ങൾ ശരിക്കും മനസ്സിലാക്കണം, അതിനുവേണ്ടിയാണ് ഇത് പറയുന്നത്. ഈ ആയത്ത് പള്ളി ദർശിലോതുന്ന ജലാലയിനിയിൽ പോലും നിങ്ങൾക്ക് എടുത്തു നോക്കിയാൽ വ്യക്തമായി തന്നെ മനസ്സിലാക്കാൻ സാധിക്കും അവിടെ എന്താണ് വമാ യുഅ്മിനു അക്തറുഹും, അവരിൽ അധികം ആളുകളും വിശ്വസിക്കും എന്ന് പറഞ്ഞതിന്റെ ഉദ്ദേശം എന്താണ്. അതുപോലെ തന്നെ അവർ ശിർക്ക് ചെയ്തു എന്ന് പറഞ്ഞതിന്റെയും ഉദ്ദേശം എന്താണെന്ന് ജലാലൈനി സാവി പോലുള്ള പള്ളി ദർസിൽ വളരെ പ്രചാരം നേടിയിട്ടുള്ള കിതാബുകളിൽ പോലും ഉണ്ട്. ഇനി റാസി നോക്കിക്കോളൂ നിങ്ങൾ. ഫൽ മഅന അന്നഹും കാനു മുഖിറീന ബി വജൂദിൽ ഇലാഹി, ഏക ഇലാഹിന്റെ ആസ്തിക്യത്തെ അംഗീകരിക്കുന്നവരായിരുന്നു മക്ക മുശ്രിക്കുകൾ. അതിന്റെ തെളിവെന്താണ്? വലഇൻ സഅൽതഹും മൻ ഖലഖ സമാവാതി വൽ അർദ്, ആകാശഭൂമികളെ സൃഷ്ടിച്ചത് ആരാണെന്ന് അവരോട് ചോദിച്ചാൽ ലയഖൂലുന്നല്ലാ, അവർ പറയുന്നതാണ് അള്ളാഹുവാണെന്ന്. അത് തെളിവാക്കിക്കൊണ്ട് അവർ അള്ളാഹുവിന്റെ ആസ്തിക്യത്തെ അംഗീകരിച്ചു എന്ന് റാസി സ്ഥാപിക്കുകയാണ്. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, നജീബ് ഹുസിയാരോടും സംസ്ഥാനക്കാരോടും ചോദിക്കട്ടെ, ലയിൻ ഷർത്തായി വന്നാൽ അതിന്റെ ജവാബ് വുഖൂഇല്ല എന്ന് പറയുന്ന മസാല റാസിക്ക് തിരിഞ്ഞിട്ടില്ലേ? റാസി അത് തെളിവാക്കിക്കൊണ്ടാണ് അവർ അള്ളാഹു വിശ്വസിച്ചവരായിരുന്നു എന്ന് പറയുന്നത്. കണ്ടോ, പക്ഷേ അവർ അള്ളാഹുവാണ് സെട്ടാവെന്ന് അംഗീകരിച്ചുകൊണ്ട് തന്നെ ആരാധ്യതയുടെ വിഷയത്തിൽ അള്ളാഹുവിന് അവർ പങ്കാളികളെ സ്ഥാപിച്ചിരുന്നു. അവർ അല്ലാഹുവിനെ സൃഷ്ടികളോട് സാമ്യപ്പെടുത്തിയിരുന്നു. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു തന്നെ പറയുന്നു, അദ്ദേഹത്തിന് ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്, അന്നഹു ഖാൽ നസലത്ത് ഹാദിഹിൽ ആയ ഫീ തൽബിയത്തി മുശ്രികീഅൽ അറബ്, അറബികളുടെ തൽബിയത്തിനെ സംബന്ധിച്ചാണ് ഈ ആയത്ത് അവതരിക്കപ്പെട്ടതെന്ന് തർജുമാനുൽ ഖുർആൻ ഹബറുൽ ഉമ്മ ഈ സമുദായത്തിലെ പണ്ഡിതനും മുഫസ്സിറുമായ ഹസ്രത്ത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞിരിക്കുന്നു. എന്തായിരുന്നു അവരെ തൽബിയത്ത്? മക്കാര് ഹജ്ജ് ചെയ്തിരുന്നു, അബൂജാലും മുത്തുമത്തും ശൈബത്തും ഒക്കെ ഹജ്ജ് ചെയ്തിരുന്നു, അവർ ആശുറാ നോമ്പ് നോച്ചിരുന്നു, അവരെ സ്വത്തിൽ നിന്നൊരു വിഹിതം അവർ മക്കാ മുശ്രിക്കൾ അവരെ ബിംബങ്ങൾക്കും അതേസമയം അല്ലാഹുവിനും മാറ്റിവെച്ചിരുന്നു. അല്ലാഹുവേ എന്ന് വിളിക്കുന്നത് ഞാൻ പറയുന്നത് അല്ലാഹുവാണ്, കാരണം മുസ്ലിയാക്കന്മാർക്ക് അങ്ങനെ ഒരു വാദമുണ്ട്, ആ അല്ലാഹ് വേറെയായിരുന്നു. കണ്ടോ, ആ അല്ലാഹ് വേറെയായിരുന്നു എന്ന് പറയുന്നവർക്ക് ചോദിക്കട്ടെ, ലബ്ബൈക അല്ലാഹുമ്മ കേട്ടപ്പോ റസൂൽ എന്താ പറഞ്ഞത്? ഖദിൻ ഖദിൻ, അവിടെ നിർത്തൂ അവിടെ നിർത്തൂ. ഫയഖൂലൂന ഇല്ലാ ശരീകൻ ഹുവലകാ, പക്ഷെ അവർ നിർത്താതെ പറയുന്നു, ഇല്ല ഒരു പങ്കുകാരൻ നിനക്ക്, ഒരു പങ്കുകാരൻ നിനക്കുണ്ട്. ഹുവലക്ക, ആ പങ്കുകാരൻ നിന്റേതാണ്. തംലികുഹു, ആ പങ്കുകാരനെ നീ ഉടമപ്പെടുത്തുന്നു. വമാ മലക്ക, ആ പങ്കുകാരൻ എന്തിനെയൊക്കെ ഉടമപ്പെടുത്തുന്നുണ്ടോ അതിന്റെ ഉടമസ്ഥനും നീയാണ്. എന്റെ പ്രസംഗം കേൾക്കുന്ന പള്ളി ദർശി ഓതുന്ന കുട്ടികളുണ്ടെങ്കിൽ നിങ്ങൾ ഇമാം മുസ്ലിമിന്റെ സഹീഹ് എടുത്തു നോക്കണം, കിതാബുൽ ഹജ്ജ് എടുത്തു നോക്കണം. അതിൽ 1185-ാമത്തെ ഹദീസാണ് ഞാൻ വായിച്ചത്. കണ്ടോ, അവര് പങ്കുകാരന് വിശ്വസിച്ചിരുന്നു, പക്ഷെ ആ പങ്കുകാരൻ സ്വതന്ത്ര പങ്കുകാരനല്ല, കൊടുത്ത കൈവ് കൊണ്ട് സഹായിക്കുന്ന അള്ളാഹുവിന്റെ അധീനത്തിലുള്ള അവന്റെ കീഴിലുള്ള പങ്കുകാർ. ഈ തൽബിയത്തിനെ സംബന്ധിച്ചാണ് അവർ അള്ളാഹുവിൽ വിശ്വസിച്ചിരുന്നു അധികം ആളുകളും, അതേസമയം പങ്കുയർത്തിരുന്നു ഉണ്ടായിരുന്നു എന്നായത്തിറങ്ങിയതെന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റാജി ഉദ്ധരിച്ചത് നമുക്ക് കാണുവാൻ സാധിക്കും. മാത്രമല്ല ഇബ്നു സൈദിൽ നിന്ന് തഫ്സീർ തബരി ഉദ്ധരിക്കുന്നു, ലൈസ അഹദുൻ യഅബുദു മഅ അല്ലാഹി ഗൈറഹു ഇല്ലാ വഹുവ മുഅ്മിനും ബില്ലാഹി. കണ്ടോ, അല്ലാഹുവോടൊപ്പം അല്ലാഹു അല്ലാത്തവർ ആരാധിക്കുന്ന ഒരുത്തനുമില്ല അല്ലാഹുവിൽ വിശ്വസിക്കാത്തവരായി. ശിർക്ക് എന്ന് പറഞ്ഞാൽ തന്നെ എന്താ, അല്ലാഹുവിൽ വിശ്വസിക്കുന്നതോടൊപ്പം വേറുള്ളവർക്കും എന്നാ വകവെച്ചു കൊടുക്കലാണ് അള്ളാഹുക്കുള്ളത്. അപ്പോഴല്ലേ ശിർക്കാവുള്ളൂ. അല്ലാഹുവിൽ വിശ്വസിക്കാത്തവനെ പറ്റി ശിർക്ക് എന്ന് പറയോ? അത് കുഫർ എന്നല്ലേ പറയേണ്ടത്, അല്ലെങ്കിൽ ദൈവ നിഷേധം ഇൽഹാദ് എന്നല്ലേ പറയേണ്ടത്? അതാണ് ഇബ്നു സൈദ് ഉദ്ധരിക്കുന്നത്, അല്ലാഹുവോടൊപ്പം മറ്റുള്ളവരെ ആരാധിക്കുന്ന ഒരുത്തനുമില്ല, ഇല്ലാ വഹുവ മുഅ്മിനും ബില്ലാഹി വയഅ്രിഫു അന്നല്ലാഹ റബ്ബഹു, തന്റെ റബ്ബ് അല്ലാഹുവാണെന്ന് അറിയാത്തവനായിട്ട്.
അതുപോലെ തന്നെ അല്ലാഹുവിൽ ഈമാൻ ഉള്ളവനായിട്ടല്ലാതെ അല്ലാഹുവിനെ പുറമെ ഇബാദത്ത് എടുക്കുന്ന ഒരുത്തനുമില്ല. എഴുതി വെക്കണം, മറുപടി പറയണം. ഉത്തരവാദിത്ത ബോധത്തോടു കൂടി തന്നെയാണ് ഞാൻ സംസാരിക്കുന്നത്. നജീബ് മുസിയാർ പാറക്കടവിൽ എത്ര തവണയും വരട്ടെ.